മൂന്നാം വട്ടവും CPM അധികാരത്തിലെത്താതിരിക്കാൻ സഖാക്കൾ പ്രാർത്ഥിക്കണമെന്ന സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദന്റെ പ്രസ്താവന സമൂഹത്തെയും ഭരണകൂടത്തെയും നോക്കിക്കാണുന്ന ഏതൊരാൾക്കും തോന്നുന്ന സാമാന്യ വികാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ പറയുന്നു. അദ്ദേഹം ഒരു കവിയും എഴുത്തുകാരനുമൊക്കെ ആയതുകൊണ്ട് ഹൃദയത്തിൽ തട്ടിപ്പറഞ്ഞ വാക്കുകളാണിത്. ഇതാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പറയുന്നത്. ഈ സർക്കാരാണ് ഇവിടെ തുടരാൻ പോകുന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ സ്ഥിതി? കേരള ജനതയുടെ മനസ്സാണ് അദ്ദേഹം പ്രകടിപ്പിച്ചതെന്ന് സതീശൻ പറഞ്ഞു. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എടുക്കുന്ന ഏത് തീരുമാനത്തിനൊപ്പവും ഉറച്ചു നിൽക്കുന്ന നേതാവാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന് ഒരു അതൃപ്തിയുമില്ല. ശശി തരൂർ വരും വരില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറെ വാർത്ത നൽകി. ശശി തരൂർ വന്നപ്പോൾ ആ വാർത്ത പോയി. നിങ്ങൾ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നാലെയായി. ശശി തരൂർ വന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞേനെ? കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ നിയമിക്കാനുള്ള അവകാശമെങ്കിലും ദേശീയ നേതൃത്വത്തിന് നൽകണം, സതീശൻ കൂട്ടിച്ചേർത്തു. സച്ചിദാനന്ദന്റെ അഭിപ്രായവും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ചയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഇതിനൊപ്പം പ്രവർത്തക സമിതി ചർച്ചയ്ക്ക് തടയിടുകയും ചെയ്യും. ഉമ്മൻചാണ്ടിയെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് UDF പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് UDF സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മന്റെ മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വർഗീയതയ്ക്കും ഫാസിസത്തിനും അഴിമതിക്കെതിരെയും ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കിയ ഇരു സർക്കാരുകൾക്കെതിരെയുമുള്ള പോരാട്ടത്തിന്റെ പ്ലാറ്റ്ഫോമാണ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്. ഐക്യജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നതിൽ ഒരു സംശയവും വേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കി. അഴിമതിയുടെ ചെളിക്കുണ്ടിൽ വീണ് കിടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിനുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. മാസപ്പടി വിവാദം ഉൾപ്പെടെ 6 സുപ്രധാനമായ അഴിമതി ആരോപണങ്ങളാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിച്ചിരിക്കുന്നത്. 6 അഴിമതികളുടെയും പുറകിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുണ്ട്. ഞങ്ങൾ തെളിവുകൾ സഹിതം ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനുള്ള ധൈര്യമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ ഭയപ്പെടുന്നു. ജനങ്ങളെ കാണാൻ പേടിയാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ മാത്രം പോകുന്നു. മുന്നിലിരിക്കുന്ന കൊച്ചു സഖാക്കൾക്ക് ചോദ്യം ചോദിക്കാൻ അറിയില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പിച്ചറിയാം. മാധ്യമങ്ങളെ ഭയപ്പെട്ട് പേടിച്ചു വിരണ്ടോടി നടക്കുന്ന കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന സ്ഥാനം ഞങ്ങൾ ഈ അവസരത്തിൽ പിണറായി വിജയന് നൽകുന്നു എന്ന് VD സതീശൻ പറഞ്ഞു. ഇത്രയേറെ മാധ്യമങ്ങളെയും ജനങ്ങളെയും പ്രതിപക്ഷത്തെയും ഭയന്നിട്ടുള്ള മുഖ്യമന്ത്രി വേറെയില്ല. ഇതാണോ നിങ്ങളുടെ ഇരട്ടച്ചങ്കൻ? ഇത് ഓട്ടച്ചങ്കനാണ്. അദ്ദേഹം ആകാശവാണിയാണ്. ആകാശവാണി വിജയനാണ്. ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കില്ല. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആരോപണം ഉന്നയിക്കുന്നവർക്ക് മരുന്ന് കൊടുക്കണമെന്നാണ് മരുമോൻ പറയുന്നത്. അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതിനാലാണ് ആരോപണം ഉന്നയിച്ചവർക്ക് മരുന്ന് കൊടുക്കണമെന്ന് ഒരു മന്ത്രിക്ക് പറയാൻ ധൈര്യം കിട്ടിയത്. പൊതുമരാമത്ത് മന്ത്രി ഈ മന്ത്രിസഭയിൽ മറ്റ് മന്ത്രിമാർക്കുള്ളതിനേക്കാൾ അമിത അധികാരങ്ങൾ കൈയാളുന്ന ആളാണ് എന്ന് VD സതീശന് കുറ്റപ്പെടുത്തി. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ മകനായിട്ടും ആർഭാടങ്ങളുടെ വഴിയെ പോകാതെ ലാളിത്യത്തിന്റെ വഴിയെ മാത്രം സഞ്ചരിച്ച ചെറുപ്പക്കാരനാണ് ചാണ്ടി ഉമ്മൻ. ഉയർന്ന വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന സാധാരണക്കാരെ ചേർത്തു പിടിക്കുന്ന കോൺഗ്രസിന്റെ അഭിമാനമായ ചാണ്ടി ഉമ്മനെ വിജയിപ്പിക്കുവാനും അദ്ദേഹം പുതുപ്പള്ളിയിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു.